വെൽക്കം ടു നാച്ചുറൽ കിച്ചൺ. ഞാൻ ഷൈൻദീപ്. അപ്പം ഇന്ന് നമുക്ക് ചെമ്പല്ലി കിട്ടിയിട്ടുണ്ട്. അത് വെച്ചിട്ട് നമുക്ക് ഫ്രൈയോ അല്ലെങ്കിൽ പുളിമുളകോ എന്തെങ്കിലും ഉണ്ടാക്കാം. അപ്പം നമുക്ക് കിച്ചണിലേക്ക് കടക്കാം. അപ്പം നമ്മൾ നേരത്തെ ആ വലിയ മീൻ കട്ട് ചെയ്തിട്ട് രണ്ട് പാർട്ടാക്കി വെച്ചിട്ടുണ്ട്. ഇത് ഫ്രൈ ചെയ്യണം, ഇത് മുളകിടണം. അപ്പം ഇതിലേക്ക് ആവശ്യമായ സാധനങ്ങൾ, മുളക് പൊടി വേണം. ഇത് കാശ്മീരി ചില്ലി പൗഡറും മുളക് പൊടിയും കൂടി മിക്സ് ചെയ്ത്, മഞ്ഞൾപ്പൊടി, ഒരു നാരങ്ങ വേണം, പിന്നെ രണ്ട് മൂന്ന് തക്കാളി, ചെറിയുള്ളി, ഇഞ്ചി വേണം, പിന്നെ വെളുത്തുള്ളി, പുളിവെള്ളം, ഉപ്പ്, പിന്നെ പച്ചമുളക്, കറിവേപ്പില, വെളിച്ചെണ്ണ, കുറച്ച് വെള്ളം വേണം. അപ്പോൾ ഇത്രയും സാധനങ്ങളാണ് നമുക്കിതുണ്ടാക്കാൻ വേണ്ടത്. അപ്പോൾ നമുക്ക് ആദ്യം ഫിഷ് ഫ്രൈ ചെയ്യാം. ഫിഷ് ഒന്ന് മാറിനേറ്റ് ചെയ്യണം ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട്. അതിന് വേണ്ടിയിട്ട് ആദ്യം കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുക്കാം. ഇത് കാശ്മീരി ചില്ലി പൗഡറും സാദാ മുളക് പൊടിയും കൂടി മിക്സ് ചെയ്യുക. പിന്നെ കുറച്ച് മഞ്ഞൾ പൊടി എളുപ്പം. പിന്നെ ചെറുനാരങ്ങ വേണം ചെറിയൊരു പുളിപ്പിന്. പിന്നെ കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. വെളിച്ചെണ്ണ കൂടി പാത മിക്സ് ചെയ്യാം. ഇതിലേക്കൊരു അല്പം വെള്ളം ചേർത്ത് കൊടുക്കാം ഒന്ന് മിക്സാകാൻ വേണ്ടി എല്ലാം കൂടി. മീൻ മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്, മസാലയെല്ലാം പുരട്ടി വെച്ചിട്ടുണ്ട്. ഒരു അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ആദ്യം സ്റ്റൗ കത്തിച്ചെടുക്കാം. ഇത് ഫ്രൈ ചെയ്യാൻ വേണ്ടി ഒരു പാന് വെച്ച് കൊടുക്കാം. പാൻ ഇപ്പം ചൂടായി വന്നിട്ടുണ്ട്. വെളിച്ചെണ്ണ വെച്ച് കൊടുക്കാം. അതിലേക്ക് കുറച്ച് കറിവേപ്പില, കുറച്ച് വെളുത്തുള്ളി കൂടി ഇട്ട് കൊടുക്കാം, കുറച്ച് ഇഞ്ചി, അധികമൊന്നും വേണ്ട. ഇനി അതിലേക്ക് മീൻ വെച്ച് കൊടുക്കാം. നമുക്കൊന്ന് അരച്ച് വെക്കരുത്. നല്ലൊരു മഴയിലും പെയ്യുന്നുണ്ട് ഇപ്പോ, ഒരു രക്ഷയില്ല. രാവിലെ പെയ്യാൻ തുടങ്ങിയ മഴയാ. നമുക്കിപ്പം നോക്കാം എന്തായാലും ഇതൊക്കെ ഫ്രൈ ആയിരുന്നു. നല്ല വരുന്നുണ്ട്. ഒന്ന് മറച്ചിട്ടെടുക്കാം. നല്ല ഫ്രൈ ആയി വന്നിട്ടുണ്ട്. നമുക്ക് ആദ്യം ഫ്രിഡ്ജ് ഓഫ് ചെയ്യാം, സ്റ്റവ് ഓഫ് ചെയ്യാം, പ്ലേറ്റിലേക്ക് മാറ്റി വെക്കാം. ഇപ്പൊ ഫിഷ് എല്ലാം ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഒരുപാട് കരിഞ്ഞു പോയിട്ടൊന്നുമില്ല, നല്ല ടേസ്റ്റി ആയിട്ടുണ്ട്. ടേസ്റ്റ് ചെയ്ത് നോക്കിനാ. നമുക്ക് മുളകിടാം. അതിന് വേണ്ടിയിട്ട് സ്റ്റവ് കത്തിച്ചെടുക്കാം.
അതിന് കുറച്ച് ചെറിയ ഇല ഇട്ട് കൊടുക്കുക. ഇഞ്ചി, വെളുത്തുള്ളി, തക്കാളി ഇട്ട് കൊടുക്കാം, പച്ചമുളക്, കാശ്മീരി ചില്ലി പൗഡർ, ഇനി കുറച്ച് മഞ്ഞൾപ്പൊടി, പുളിവെള്ളം ഒഴിച്ച് കൊടുക്കാം. എല്ലാം കൂടി മിക്സ് ചെയ്ത് കുറച്ച് പച്ചവെള്ളം ഒഴിച്ച് കൊടുക്കാം. ഇപ്പൊ കറികളും നല്ല വറ്റി വന്നിട്ടുണ്ട്. അതിന് നമുക്ക് മീനിട്ട് കൊടുക്കാം. കറിവേപ്പില ചേർത്ത് കൊടുക്കാം. കറികൾ നല്ലോണം വറ്റി വന്നിട്ടുണ്ട്. മീനെല്ലാം വെന്ത് കഴിഞ്ഞ് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചെടുക്കാം. പച്ച വെളിച്ചെണ്ണ നമുക്ക് സ്റ്റവ് ഓഫ് ചെയ്യാം. ഇപ്പൊ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ചെമ്പല്ലി ഫ്രൈയും ചെമ്പല്ലി മുളകിട്ടതും റെഡി ആയിട്ടുണ്ട്. നിങ്ങൾക്കെല്ലാം വീഡിയോ ഇഷ്ടമായി കാണുമെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം. താങ്ക് യു ഫോർ വാച്ചിങ് മൈ ചാനൽ.